എല്ലാവർക്കും F4 ട്രിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ഇന്ത്യയിലെ ആദ്യത്തെ മിനിയേച്ചർ സോളാർ ട്രെയിനിൻ്റെ മുമ്പിലാണ് കേട്ടോ. അതാ ഈ കാണുന്നതാണ് ഇന്ത്യയിലെ ആദ്യത്തെ മിനിയേച്ചർ സോളാർ ട്രെയിനാണ്. അതുള്ളത് നമ്മുടെ തിരുവനന്തപുരത്തെ വേലി ടൂറിസ്റ്റ് വില്ലേജിലാണ് ഇപ്പോൾ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്ത്യയിലെ ആദ്യത്തെ മിനിയേച്ചർ സോളാർ ട്രെയിൻ. പൂർണ്ണമായിട്ടും സോളാർ എനർജിയിലാണ് ഇത് ഓടുന്നത്. അപ്പോൾ അതതിൻ്റെ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. അതിനായിട്ടുള്ള മിനി റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി വേണം കേട്ടോ. ഇതാ നമ്മൾ ഇപ്പോൾ ട്രെയിനിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ട്രെയിനകത്ത് കയറിയിരിക്കുകയാണ്. ഇതാ ട്രെയിൻ അതിൻ്റെ യാത്ര തുടങ്ങുവാണ്. അപ്പോൾ ഇത് ശരിക്കും ഈ വേലി ടൂറിസ്റ്റ് വില്ലേജിന് ഓൾമോസ്റ്റ് മൊത്തം കവർ ചെയ്തിട്ടാണ് പോകുന്നത്. ഈ കാണുന്ന റൈറ്റ് സൈഡ് കണ്ടോ, KTDCയുടെ റെസ്റ്റോറൻ്റാണ് വേലിയിലുള്ള. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വേലി ലേക്കിൻ്റെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ നമുക്ക് ട്രെയിനിലൊരു റൈഡ് നടത്തി കഴിഞ്ഞാൽ വേലി ടൂറിസ്റ്റ് വില്ലേജ് ഓൾമോസ്റ്റ് മുഴുവനായിട്ടും കാണാം. ട്രെയിൻ ടിക്കറ്റ് ശരിക്കും 50 രൂപയാണ് കേട്ടോ. അഡൽട്സിന് 50 രൂപ, കുട്ടികൾക്ക് 30 രൂപ, അതാണ് റേറ്റ്. അപ്പോൾ ഇത് ലേക്കിൻ്റെ സൈഡാണ് ഉണ്ട്. ലേക്കിൻ്റെ സൈഡിലൂടെ പോകും. ലേക്കിൻ്റെ സൈഡിലൂടെ നേരെ നമ്മുടെ ബീച്ചിൻ്റെ ആ റൂട്ടിലേക്ക് പോകുന്ന അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇതാ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കുട്ടികളുടെ പ്ലേ ഏരിയയാണ്. അവിടെ ധാരാളം പുതിയ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഈ നവീകരിച്ച ഇതിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് പ്ലേയിങ് ഐറ്റംസ് എല്ലാം അവിടെ ഇപ്പോൾ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് പുതുതായിട്ട് രൂപീകരിച്ച ആംഫിതിയേറ്ററാണ് ആ റൈറ്റ് സൈഡിൽ നമ്മൾ കാണുന്നത്. ലേക്കിൻ്റെ സൈഡിൽ തന്നെയായിട്ടാണ് ആംഫിതിയേറ്റർ. അതിൻ്റെ അപ്പുറത്താണ് ശരിക്കും നമ്മുടെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ഉള്ളത്. അപ്പോൾ ഇത് ശരിക്കും മുഴുവൻ വർക്കുകൾ ഈ പ്രദേശത്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതാണ് പാലം. നമ്മുടെ ശരിക്കും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇപ്പുറത്തെ സൈഡിലുണ്ട്. ആ പാലത്തെ കൂടിയാണ് കയറി പോകുന്നത്. അപ്പം ഈ ഒരു റെയിൽവേക്ക് വേണ്ടുന്ന എല്ലാ സ്റ്റേഷൻസ്, പാലങ്ങൾ, തുരങ്കങ്ങൾ എല്ലാം രൂപീകരിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ ഒരു മിനിയേച്ചറാണ് ഇവിടെ സൃഷ്ടിച്ചേക്കുന്നത്. അങ്ങനെ ഒരു വളരെ എന്താ പറയുക ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റൈൽ, ഒരു ഇതിലുള്ള രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കൊരു ട്രെയിൻ യാത്രയുടെ ഫുൾ എക്സ്പീരിയൻസ് ഇവിടെ നിന്ന് ലഭിക്കും. കുട്ടികൾക്ക് ശരിക്കും വളരെ എൻജോയിങ് ആയിരിക്കും ഇത് റൈഡ് എന്ന് പറയുന്നത്. നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ ആ നമ്മുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, ശരിക്കും വേലി ലേക്കിൻ്റെ സൈഡിൽ നിന്ന് ബീച്ചിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നമുക്ക് കാണാം. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ കണ്ടോ, റൈറ്റ് സൈഡിൽ പുതുതായിട്ട് തുടങ്ങിയേക്കുന്ന സ്റ്റാളുകളാണ്. ധാരാളം പുതിയ സ്റ്റോൾസ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഒരു 60 കോടി രൂപയോളം ബഡ്ജറ്റിലാണ് പുതിയ പ്രവർത്തനങ്ങൾ. അതിൽ ഓൾമോസ്റ്റ് 20 crores ഇപ്പോൾ എക്സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇനിയും വർക്കുകൾ വരാനുണ്ട്. അങ്ങനെ ഒരു വലിയ ഒരു വളരെ മികച്ച ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാക്കാനുള്ള ഒരു ശ്രമത്തിലാണ് കേട്ടോ. ഇവിടെ നമുക്ക് ധാരാളം ഷോപ്സ്, ഇഷ്ടംമാതിരി ചെറിയ ചെറിയ സ്റ്റോൾസ് കാണാം. അവർ കസേരയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങ് റൈറ്റ് സൈഡിൽ കാണുന്നത് ബീച്ചാണ്. വേലിയിലെ ബീച്ചാണ് കാണുന്നത്. അപ്പോൾ ബീച്ചിൻ്റെ അങ്ങോട്ടേക്ക് പോയിട്ട് സൈഡിലേക്ക് ചുറ്റി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വരുന്നതാണ് കേട്ടോ ഈ യാത്രയിലെ ഒരേ ഒരു റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റേഷൻ കൂടാതെ ഒരു സ്റ്റേഷൻ കൂടിയുണ്ട് ഇവിടെ. ഇത് ശരിക്കും സ്റ്റേഷനൊരു പേരൊക്കെ ഉണ്ട് കേട്ടോ. വേലി പൊഴിക്കര, അതാണ് സ്റ്റേഷൻ്റെ പേര്. ഇനിയിപ്പോൾ സ്റ്റേഷൻ കഴിഞ്ഞ് നേരെ കറങ്ങി ഒരു തുരങ്കത്തിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു മിനിയേച്ചർ ട്രെയിൻ റൈഡ് എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ വേണ്ടുന്ന എല്ലാ സജ്ജീകരണങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. അതിനാണ് ഒരു തുരങ്കവും ചെയ്തേക്കുന്നത്. ഇതാണ് കേട്ടോ ആ തുരങ്കം. തുരങ്കത്തിൽ കൂടെ നമ്മുടെ ട്രെയിൻ പോവുകയാണ്. തുരങ്കം കഴിഞ്ഞ് വീണ്ടും തിരിച്ച് അതേ ബ്രിഡ്ജ് കയറി കറങ്ങി വരുവാണ് ചെയ്യുന്നത് കേട്ടോ. കറങ്ങി വന്നു കഴിയുമ്പോൾ ഇതിപ്പോൾ നമ്മൾ നേരത്തെ പോയപ്പോൾ കണ്ട പോലെ തന്നെ ആ പാർക്കാണ്. പാർക്കിൻ്റെ കുറച്ചുകൂടി വ്യൂസ് നമുക്ക് കാണാം. പുതിയ കുറേ ഐറ്റംസ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. വളരെ വിപുലമായ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ കുറേ ഇതൊക്കെ കാണാം. വർക്ക്, ഗാർഡനിങ്ങും ലോൺസും ഒക്കെ ചെയ്യുന്നതിൻ്റെയൊക്കെ ഇത് കാണാം. ഇത് നമ്മൾ പുറപ്പെട്ട സ്റ്റേഷനാണ്. ഇനിയിപ്പോൾ ഈ സ്റ്റേഷൻ്റെ ലെഫ്റ്റ് സൈഡ് വഴി കറങ്ങി നമുക്ക് കണ്ടാൽ ദൂരെ നമ്മുടെ ശംഖ് കാണാം. അപ്പോൾ അവിടെ ഒരു ലേക്കുണ്ട്. ബോട്ടിങ്ങൊക്കെ നടത്തുന്ന ഒരു ലേക്ക്. ഇപ്പോൾ പുതുതായിട്ട് അവിടെ ഒരു അറേഞ്ച്മെൻറ്റ്, പെഡൽ ബോട്ടിങ്ങിനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. ഇതിലെ വന്ന് പാർക്കിനെ ചുറ്റി അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്.
ഇത് നമ്മുടെ യക്ഷിയുടെ മണ്ണ് ശില്പത്തിൻ്റെതാണ്. അവിടെ നിന്ന് സൈഡിലേക്ക് തിരിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ കാണുന്നത് ലേക്കാണ്. കണ്ട ലേക്കിൻ്റെ സൈഡുണ്ട്, ബോട്ടിങ് നടത്തുന്ന ലേക്ക്. ലേക്കിനെ ചുറ്റി നമ്മൾ വീണ്ടും ട്രെയിനിങ്ങിന് പോവുകയാണ്. പോകുമ്പോഴേക്കും താണ്ട നമ്മുടെ ശംഖ് കാണാം. തിരുവനന്തപുരത്തിൻ്റെ തന്നെ ഒരു മുഖമുദ്രയായി മാറിയിട്ടുള്ള ശംഖ്, വേളിയിലെ ശംഖ്. അപ്പോൾ ഇത് ചുറ്റി അവിടം കൊണ്ട് ഏകദേശം കറങ്ങി വന്ന് ഇത് നമ്മുടെ റൈഡ് എൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ശരിക്കും നമ്മൾ ഈ ട്രെയിനിൽ കയറാനായിട്ട് ധൃതി പിടിച്ച് വന്നതുകൊണ്ട് ഫുള്ളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇത് ശരിക്കും ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ എല്ലാ സൗകര്യങ്ങളും ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ ഫുള്ള് സജ്ജീകരണങ്ങളോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തേക്കുന്നത്. നമുക്ക് നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും. ഓരോ റൈഡ് കഴിഞ്ഞിട്ടും അത് സാനിറ്റൈസ് ചെയ്യുന്നുണ്ട്. ഓരോ സീറ്റും സെപ്പറേറ്റ് സാനിറ്റൈസ് ചെയ്യുന്നുണ്ട്. ഇതിൽ കണ്ട രസകരമായ അവസ്ഥ എന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷൻ്റെ എല്ലാം ഉണ്ട്. ഫാനുണ്ട്, റെയിൽവേ സ്റ്റേഷൻ്റെ പേരുണ്ട്. നമ്മൾ സാധാരണ റെയിൽവേ സ്റ്റേഷനിൽ കാണുന്ന എല്ലാ വിധത്തിലുള്ള അറേഞ്ച്മെൻറ്റ്സും അതിനകത്ത് ചെയ്തിട്ടുണ്ട്. ശരിക്കും അവരുടെയൊക്കെ യൂണിഫോംസ് തന്നെ, സ്റ്റേഷൻ മാസ്റ്ററുണ്ട്, അവരുടെ എല്ലാ യൂണിഫോംസും ഒക്കെ അതേ ഡ്രസ് കോഡുകളൊക്കെയാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഒരു മിനിയേച്ചർ റെയിൽവേ സർവീസ് തന്നെയാണ് ഇവിടെ നമ്മുടെ വേലിയിൽ അവർ അറേഞ്ച് ചെയ്തേക്കുന്നത്. അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ, അടിപൊളി. അപ്പോൾ നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു സംഗതിയാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു മിനിയേച്ചർ സോളാർ ട്രെയിൻ അത് ഓടുന്നത് കേരളത്തിലാണ്. അത് നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്തെ വെലി ടൂറിസ്റ്റ് വില്ലേജിലാണ്. നമ്മുടെ വേലി ടൂറിസ്റ്റ് വില്ലേജിൽ നമ്മുടെ ട്രെയിൻ കൂടാതെ കേട്ടോ ഇതുപോലെ ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. സ്പീഡ് ബോട്ട് റൈഡാണ് നമ്മളുള്ളത് ഇപ്പോൾ. സ്പീഡ് ബോട്ട് റൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്പീഡിലാണ് സംഗതി പോകുന്നത് കേട്ടോ. സൂപ്പർ. വാവ്, എൻ്റെ അമ്മച്ചി. ഇവിടെ എല്ലാ ടൈപ്പ് ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. സ്പീഡ് ബോട്ടുണ്ട്, അതുപോലെ തന്നെ സാധാരണ ടൈപ്പിലുള്ള ബോട്ടുണ്ട്, നോർമൽ പെഡൽ ചെയ്യാൻ പറ്റുന്ന ബോട്ടിംഗ് ഉണ്ട്. അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും സ്പീഡ് ബോട്ടാണ് റൈഡ് സെലക്ട് ചെയ്തത്. അപ്പോൾ സ്പീഡ് ബോട്ട് റൈഡാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്പീഡ് ബോട്ട് റൈഡിൽ നിന്ന് അപ്പുറത്തേക്കുള്ളൊരു വ്യൂ കൂടി കാണിച്ചു തരാം കേട്ടോ. നോക്കാം നമുക്ക്. അതായത് റൈഡിലൂടെ പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. വണ്ടി വെട്ടിക്കുമ്പോഴുള്ളതാണ് വണ്ടിയുടെ തിരക്ക് മുകളിലുള്ള സൗണ്ട്. ഇവിടെ കാണുന്നത് റെയിൽവേയുടെ ഓവർ ബ്രിഡ്ജാണ് കേട്ടോ. റെയിൽവേ ഓവർ ബ്രിഡ്ജും ആ റോഡുമാണ് നമ്മുടെ കൊച്ചുവേലി സ്റ്റേഷനിൽ നിന്ന് വരുന്ന ആ റോഡും അതിൻ്റെ ഓവർ ബ്രിഡ്ജുമാണ്. അതിൻ്റെ അടിയിൽ കൂടി നമ്മൾ നേരെ പോവുകയാണ്. നേരെ നമ്മൾ പോയി ചെന്ന് പോകുന്നത് ആക്കുളം ബൈപ്പാസിൻ്റെ റോഡില്ലേ, ആ പാലത്തിൻ്റെ അങ്ങോട്ടേക്കാണ് നേരെ ചെന്ന് കയറുന്നത്. ഈ കാണുന്നതാണ് ആക്കുളം ബൈപ്പാസിൻ്റെ റോഡെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ റൈഡിന് ശരിക്കും 4 പേർക്ക് 1000 രൂപയാണ് കേട്ടോ. നമ്മുടെ ഒരു റൈഡിൻ്റെ ഒരു 10 മിനിറ്റ്സ് ആണ് റൈഡ് വരുന്നത്. ഇത് നമുക്ക് മുമ്പേ വന്ന ഒരു സ്പീഡ് ബോട്ടുകാരാണ്. അവർ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാറ്. അവിടെ നല്ല ഫോട്ടോസ്, നല്ല കിട്ടില്ലൻ വ്യൂ ആയിരിക്കും. തിരയടിക്കുമ്പോൾ ഇത് കിടന്ന് ചാടും കേട്ടോ. ചാടുമ്പോൾ നമ്മൾ ഇത്തിരി പിടിച്ച് നിൽക്കേണ്ട അവസ്ഥയാണ്. എന്നാലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മുടെ ഈ സ്വന്തം തിരുവനന്തപുരത്ത് തന്നെ ഇത്രയും ഒരു സ്പീഡ് ബോട്ട് റൈഡ് എന്ന് പറയുന്ന ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. തീർച്ചയായും നിങ്ങൾ തിരുവനന്തപുരത്ത് വരുവാണെങ്കിൽ ഒന്ന് ഈ വേലി ടൂറിസ്റ്റ് വില്ലേജ് വരിക. ഒരു ട്രെയിനിൽ കയറാം. ഇതുപോലുള്ള റൈഡുകളുണ്ട്. മാത്രമല്ല ഇത്തരം ധാരാളം ഇതുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ പാർക്കുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അത് കണ്ടോ, ഇതാണ് റൈഡിൽ കാണുന്ന വ്യൂ. സ്പീഡ് ബോട്ടിന്റെ വ്യൂ. ആ സൂപ്പർ സൂപ്പർ. കേട്ടോ, അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ട്രിപ്പുകൾ എൻജോയ് ചെയ്യാനായിട്ട് വെളിരാജ്യങ്ങളിലൊന്നും പോകണ്ട. നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ തിരുവനന്തപുരത്ത് തന്നെ ഇങ്ങനത്തെ ഒരു അടിപൊളി സ്പീഡ് ബോട്ട് റൈഡ് നമുക്കുണ്ട്. ഇതുമാതിരി കുതിരപ്പുറത്ത് പോകുന്ന ഫീലിംഗ് ആണ് കേട്ടോ വെള്ളത്തിൽ കൂടി പോകുമ്പോൾ. ശരിക്കും ഒരു രക്ഷയില്ല. ക്യാമറയൊക്കെ ഇളകി തുള്ളിക്കൊണ്ടിരിക്കുകയാണ്.
പുറകെ കാണുന്ന ശരിക്കും വേളി ബീച്ചാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ താണ്ടെ ബോട്ട് റൈഡ് കഴിഞ്ഞ് ഇറങ്ങി. ഇതാ റൈഡിന് വേണ്ടിയുള്ള നമ്മുടെ ലോഞ്ചിൽ നിൽക്കുമ്പോൾ ഉള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ആ സ്പീഡ് ബോട്ട് പോകുന്നുണ്ട്, തിരിച്ച് അവിടെ നിന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ തിരുവനന്തപുരം യാത്ര ഉണ്ടെന്നുണ്ടെങ്കിൽ വേലി ലേക്ക് വില്ലേജ് അതിൽ ഉൾപ്പെടുത്തുക. നല്ല അടിപൊളി ഇതുപോലെ ധാരാളം റൈഡുകൾ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഇതാ പുറകിലൂടെ നമ്മുടെ ട്രെയിൻ വരുവാണ് കേട്ടോ. നമ്മൾ യാത്ര ചെയ്ത വേളിയിലെ നമ്മുടെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സോളാർ ട്രെയിൻ. ഇതോടുകൂടി നമ്മുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വേലി ടൂറിസ്റ്റ് വില്ലേജ് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ദിവസം വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് നവീകരിച്ച് പുതിയ എല്ലാ സൗകര്യങ്ങളോടും കൂടി തുറന്നേക്കുവാണ്. റെസ്റ്റോറൻ്റ് ഉണ്ട്, ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, ഇതാണ് നമ്മുടെ പുറകെ കാണുന്ന ട്രെയിനുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു, ബൈ.